ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിൽ ഈ വെള്ളത്തിൽ വെച്ചിട്ടുള്ള ഈ മണി പ്ലാന്റും ഇതിൻ്റെ വെള്ളം മാറ്റുന്ന രീതിയും, പിന്നെ എൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞൊരു അക്വേറിയം ഉണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്ക് ഇത് വെള്ളം മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം മാറ്റി കൊടുക്കുന്നില്ല, അത് ഇപ്പം അടുത്ത് വെള്ളം മാറ്റി കൊടുത്തിട്ടുള്ളൂ. ഇതിൽ രണ്ടിലും ഒരു കുഞ്ഞ് ചെറിയ ഫിഷുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കുന്ന രീതി നോക്കാം. ആദ്യം നമുക്ക് ഈ മണി പ്ലാന്റ് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇത് കഴുകാം. ഇതിൻ്റെ ഈ വേരുകളൊക്കെ ഒന്ന് കഴുകാം, ലീഫൊക്കെ ഒന്ന് കഴുകാം. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. ഇനി നമുക്ക് ഈ ബൗളിലത്തെ വെള്ളം മാറ്റാം. ഈ ഫിഷിനൊക്കെ ഒന്ന് മാറ്റാം. അത് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി കല്ലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത്ര വരെ വെള്ളം ഒഴിക്കാം. ഇനി ഞാൻ നമ്മുടെ ഫിഷിനെ ഇതിലോട്ട് ആക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് മുട്ടത്തോടിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മണി പ്ലാന്റിൻ്റെ ഒരു ഫെർട്ടിലൈസറാണ് ഈ മുട്ടത്തോടിൻ്റെ വെള്ളം. അപ്പോൾ ഈ മുട്ടത്തോടിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് മണി പ്ലാന്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലുള്ള ഫിഷിനെ ഞങ്ങൾ തീറ്റ ഇട്ട് കൊടുക്കാറില്ല. അത് ഇതിൻ്റെ ഈ വേരുകളുടെ അണുക്കളും ഒക്കെ തിന്നലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വെള്ളം മാറ്റുന്ന രീതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വെള്ളം മാറ്റുന്ന രീതി. അപ്പോൾ ഇത് 2 മാസത്തോളമായി ഇതിൽ ഇട്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ അക്വേറിയം കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ അക്വേറിയം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ എൻ്റെ കാക്കയാണ് മാറ്റി കൊടുക്കൽ. അപ്പോൾ ഇവിടെ ഒരു വലിയ ബൗളും കൂടി ഉണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ ഇക്കാക്ക തന്നെയാണ് മാറ്റി കൊടുക്കൽ. ഇതിൽ ഒരു കറുപ്പ് മീനുണ്ട്. അപ്പോൾ ഇതിന് പച്ച ലൈറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ കുളമാണ്. അപ്പോൾ അതിൽ കുറച്ച് മീനുകളും കൂടി ഉണ്ട്. അപ്പോൾ വീട്ടിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ തന്നെയാണ് കുളം. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇത് പടി ഇറങ്ങുന്നതാണ്. ഇവിടെയൊക്കെ നല്ല പുല്ലുകൾ മുളച്ച് വന്ന് കാടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മഴക്കാലമായ കുളത്തിൽ നല്ല വെള്ളം നിറയും. അപ്പോൾ ഞങ്ങൾ നീന്തി കുളിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുളം. അപ്പോൾ ഞങ്ങളുടെ കുളമാണിത്. മീനുകളുണ്ട് ഇതിൽ. ഞാൻ വറ്റിട്ട് കൊടുക്കുകയാണ്. മീനുകൾ വരുമോയെന്ന് നോക്കാം നമുക്ക്. ഇതാ കണ്ടോ, മീനുകൾ വന്നിട്ടുണ്ട്. മുയ്യകളുണ്ട് ഇതിൽ. ഇക്കാക്കയാണ് ഇതിൽ മുയ്യകളൊക്കെ ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മുയ്യകൾ ഇതാ അടുത്തേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇത്ര ചെറുതാവുമ്പോൾ കൊടുന്നാക്കിയതാണ്. ഇപ്പോൾ കുറച്ചൊക്കെ വലിപ്പം വെച്ചിട്ടുണ്ട്. കുളത്തിൽ നിറച്ച് ഇലകൾ വീണിട്ടുണ്ട്. അപ്പോൾ ഈ കുളത്തിലത്തെ വെള്ളം നല്ല നീല കളറ് വെള്ളമാണ്. നല്ല ക്ലിയറുള്ള വെള്ളമാണ്. നല്ല നീല കളറ് വെള്ളമാണ്. ഉണ്ടോ? അപ്പോൾ ഇത് മഴക്കാലമായ അതുവരെയൊക്കെ വെള്ളം എത്തും. കണ്ടോ, ഇത് പാറ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മഴക്കാലമായ അതുവരെയൊക്കെ എത്തും. അപ്പോൾ ഞങ്ങൾ നീന്തി കുളിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.